ഗ്ലാസ്സൊക്കെ ചുമ്മാ എറിഞ്ഞ് പൊട്ടിച്ച് വെച്ചേക്കാണ്. ഇതൊരെണ്ണം മാത്രമല്ല, ഈ കാണുന്നതാണ് എക്സിക്യൂട്ടീവ് ചെയർ. ഇത് ചെയർ കാറാണ്. ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, നമസ്കാരം. ട്രിപ്പി മച്ചാൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ ചെന്നൈക്ക് അടുത്തുള്ള കാട്ട്പാടി ജംഗ്ഷൻ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. ചെന്നൈയിൽ നിന്നും മൈസൂർക്ക് പോകുന്ന സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഈ ട്രെയിന് ആകെ 2 സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. അത് ഓർമ്മ കാട്ട്പാടിയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരുമാണ്. രാവിലെ 7:25 കാട്ട്പാടി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ദേ ഭാരത് ട്രെയിൻ എത്തുന്നത്. അപ്പോൾ ഗൈസ്, വന്ദേ ഭാരത് ട്രെയിനിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. വെല്ലൂരാണ് ഈ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള നഗരം. അതുകൊണ്ട് തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ വെല്ലൂർ കാട്ട്പാടി റെയിൽവേ സ്റ്റേഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. പ്ലാറ്റ്ഫോം നമ്പർ 1 ട്രെയിൻ വരുന്നത്. നമ്മുടെ ട്രെയിൻ വരാനായിട്ട് ഇനി ഒരു 10 മിനിറ്റിൻ്റെ സമയമുണ്ട്. 7:21 ട്രെയിൻ ഇവിടെ എത്തുന്നത്. അതിനുശേഷം 4 മിനിറ്റ് കഴിഞ്ഞ് 7:25 ഈ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെടും. പിന്നെയുള്ളൊരു സ്റ്റോപ്പ് എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന വെല്ലൂർ എന്ന നഗരം വളരെ ഫേമസ് ആണ്. വെല്ലൂർ ഹോസ്പിറ്റലായാലും ഗോൾഡൻ ടെമ്പിൾ ആയാലും വെല്ലൂർ ഫോർട്ടൊക്കെ ആയാലും നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. സദേൺ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന 8ാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് കാട്ട്പാടി റെയിൽവേ സ്റ്റേഷൻ. ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം ഒരു ദിവസം 20,000-ന് മുകളിൽ ആളുകൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് യാത്ര ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സമയം ഇപ്പോൾ 7:28. നമുക്ക് പോകുന്ന ട്രെയിൻ കുറച്ച് ഡിലേ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് പോകുന്ന ട്രെയിൻ കാട്ട്പാടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 15 മിനിറ്റോളം ലേറ്റ് ആയിട്ടാണ് ട്രെയിൻ വരുന്നത്. വന്ദേ ഭാരത് ട്രെയിൻ കാണാനായിട്ട് എന്തായാലും ഒരു ലുക്കിൻ്റെ കാര്യത്തിൽ പിന്നെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നിലവിൽ ഇന്ത്യയിലോടുന്ന രാജധാനി ട്രെയിനുകളൊക്കെ പിൻവലിച്ച് വന്ദേ ഭാരത് ആ റൂട്ടിൽ ഓടുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് സീറ്റ് ട്രെയിനാണ്. അതായത് ഇരുന്ന് പോകാൻ മാത്രമാണ് ഈ ട്രെയിനിൽ സാധിക്കുകയുള്ളൂ. ഇനി വരാൻ പോകുന്ന രാജധാനി റീപ്ലേസ് ചെയ്യുന്ന ട്രെയിനുകളിൽ സ്ലീപ്പർ ക്ലാസ് സൗകര്യം കൂടി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ സീറ്റ് വരുന്നത് C8-ലാണ്. കോച്ച് നമ്പർ 8-ൽ 1ാമത്തെ സീറ്റാണ് നമ്മുടേത്. ചെയർ കാറിലെ ടിക്കറ്റാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. ചെയർ കാറിൽ കാട്ട്പാടിയിൽ നിന്ന് ബാംഗ്ലൂർ വരെ പോകുന്നതിന് 785 രൂപയാണ് ചാർജ്. നമുക്കിതിനകത്ത് ഫുഡ് ഇൻക്ലൂഡഡ് ആണ്. ചെയർ കാർ കൂടാതെ മറ്റൊരു ക്ലാസ് എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് ക്ലാസ് ആണ്. അതിന് 1450 രൂപയാണ് ബാംഗ്ലൂർ വരെയുള്ള ചാർജ്. അതും ഫുഡ് ഇൻക്ലൂഡഡ് ആണ്. ചെയർ കാർ, എക്സിക്യൂട്ടീവ് ചെയർ, ഇങ്ങനെ 2 തരം ക്ലാസ്സുകളാണ് ഈ ട്രെയിനിലുള്ളത്. ഈ കാണുന്നത് ഫുഡൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടേബിളാണ്. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ലാപ്ടോപ്പൊക്കെ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫുഡ് റെസ്റ്റ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിമാനത്തിലൊക്കെ പോകുന്ന ഒരു എക്കണോമിക് ക്ലാസ്സിൽ ടിക്കറ്റ് എടുക്കുന്ന ഒരു സെറ്റപ്പാണ് ഈ ചെയർ കാറിൽ പോകുന്നത്. അതേപോലെ തന്നെ ബിസിനസ് ക്ലാസ്സിൽ പോകുന്ന ഒരു ഫീലാണ് നമുക്ക് എക്സിക്യൂട്ടീവ് ചെയർ ക്ലാസ്സിൽ പോകാൻ നേരത്ത് ലഭിക്കുന്നത്. അവിടുത്തെ കാഴ്ചകൾ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഓരോ സീറ്റിൻ്റെ മുകളിലും ഇതുപോലെ ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവുന്നതാണിത്. നമുക്ക് കഴിക്കാനുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ കാട്ട്പാടിയിൽ നിന്ന് കയറിയതുകൊണ്ട് കയറിയ വഴി തന്നെ ഫുഡ് എത്തി. ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് ചെന്നൈയിൽ നിന്ന് രാവിലെ 5:50 പുറപ്പെടുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഒരു 5 രൂപയുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ഒരു ആപ്പിളിൻ്റെ ഒരു ജ്യൂസ് തന്നിട്ടുണ്ട്. പിന്നെ ഇത് ചട്നിയാണ് നമുക്ക് ഫുഡിൻ്റെ കൂടെ കഴിക്കാനുള്ളത്. പിന്നെ ഇതൊക്കെ എന്താണെന്ന് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഗൈസ്, പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. നമുക്ക് കഴിക്കാനായിട്ടുണ്ടായിരുന്നത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയുടെ ഒപ്പം തന്നെ സാമ്പാറും ഉണ്ട്. മറ്റേ ചെറിയ ബോതിലുണ്ടായിരുന്നത് സ്വീറ്റ്സ് ആണ്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വടയുണ്ട് നമുക്ക് ഈ ഫുഡിൻ്റെ കൂട്ടത്തിൽ. ചെന്നൈ മൈസൂർ വന്ദേ ഭാരതിന് ആകെ 2 സ്റ്റോപ്പുകളാണുള്ളൂ. ഒന്ന് കാട്ട്പാടിയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരുമാണുള്ളത്. ഈ ട്രെയിൻ ബാംഗ്ലൂർ എത്തുന്നത് 10:15 KSR റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അതേപോലെ തന്നെ മൈസൂർ എത്തുമ്പോഴത്തേക്കും 12:20 ആവും. അവിടുന്ന് തിരിച്ച് 1 മണിയോടുകൂടി തിരികെ ചെന്നൈയിലേക്ക് വണ്ടി പുറപ്പെടും.
അതേപോലെ തന്നെ നമുക്ക് ട്രെയിനിൽ വൈഫൈ ഫ്രീ ആണ്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തിട്ട് നമുക്ക് വന്ദേ ഭാരത് എന്നുള്ള ID കയറി ലോഗിൻ ചെയ്തിട്ട് വൈഫൈ ഉപയോഗിക്കാവുന്നതാണ്. നല്ല സ്പീഡുള്ള ഇൻ്റർനെറ്റാണ്. ഈ വൈഫൈ ഉപയോഗിച്ചിട്ട് നമുക്ക് വന്ദേ ഭാരതിൻ്റെ ആപ്പിൽ കയറാനും അതേപോലെ തന്നെ നമുക്ക് നോർമലായിട്ട് നെറ്റ് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കുള്ള കോഫി എത്തിയിട്ടുണ്ട്. കോഫിയോ ചായയോ നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് ഏതുവേണം സെലക്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ ട്രെയിനിൽ നിന്ന് ലഭിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ യാത്ര എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നല്ല അടിപൊളി കാപ്പിയായിരുന്നു. അതേപോലെ തന്നെ ഓരോ സീറ്റിൻ്റെ അവിടെ ഇതുപോലെ സൺഷെയ്ഡുകളുണ്ട്. നമുക്ക് വെയിലൊക്കെ കൂടുതലാന്ന് തോന്നുകയാണെങ്കിൽ ഈ സൺഷെയ്ഡ് താത്തിടാവുന്നതാണ്. അപ്പോൾ പുറത്തുള്ള വിസിബിലിറ്റി കുറച്ച് കുറവായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഓരോ സീറ്റിനിടയിലും ചാർജിങ് യൂണിറ്റുകൾ അവൈലബിൾ ആണ്. ഒരു C ഡ്രൈവും അതുപോലെ തന്നെ USB ഡ്രൈവും ഒരു പ്ലഗ് പോയിന്റുമാണ് ഇതിനകത്തുള്ളത്. ഇവിടെയാണ് കേട്ടോ നമുക്ക് ധാരാളം ഫുഡൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലം. നമ്മൾ യാത്ര ചെയ്യുന്ന ഓരോ കോച്ചിനോടും ചേർന്ന് ഇതുപോലത്തെ ഫുഡിൻ്റെ സ്റ്റോറേജ് യൂണിറ്റ് ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ മറ്റ് ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ടിക്കറ്റിൻ്റെ കൂടെ ഇൻക്ലൂഡ് അല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. സാധാരണയായിട്ട് മാഗി നൂഡിൽസ്, ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ് ഇതൊക്കെയാണ് എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കിട്ടുന്നത്. ഈ ട്രെയിനിൻ്റെ ഡോറെല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഇനി നമുക്ക് ചെല്ലുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നില്ലെങ്കിൽ തന്നെ ഇതിൻ്റെ സൈഡിൽ ഈ ബ്ലൂ ലൈറ്റ് കാണുന്നത് ഒരു സ്വിച്ചാണ്. ആ സ്വിച്ചിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഡോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുന്നതാണ്. അതേപോലെ തന്നെ ഓരോ കോച്ചിലും ട്രെയിനിൻ്റെ സ്പീഡ് ഇപ്പോൾ എത്രയാണ്, അടുത്ത സ്റ്റേഷൻ ഏതാണ്, അങ്ങനെയൊക്കെ കാണിക്കുന്ന ഡിസ്പ്ലേകളുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എക്സിക്യൂട്ടീവ് ചെയറിലേക്കാണ്. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് വന്ദേ ഭാരതിലെ എക്സിക്യൂട്ടീവ് ചെയർ ക്ലാസ് എന്ന് പറയുന്നത്. വിമാനത്തിലൊക്കെ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന അതേ ഫീലാണ് ഈ ക്ലാസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ചെയർ കാറിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ഡബിൾ ചാർജാണ് ഈ എക്സിക്യൂട്ടീവ് ചെയറിൽ യാത്ര ചെയ്യുന്നതിനായിട്ട് നമ്മുടെ നിന്ന് ഈടാക്കുന്നത്. ഈ ട്രെയിനിൽ 4 എക്സിക്യൂട്ടീവ് ചെയർ ക്ലാസ്സിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എക്സിക്യൂട്ടീവ് ക്ലാസ്സിലെ സീറ്റുകൾ വേണമെങ്കിൽ നമുക്ക് ജനലിന് അഭിമുഖമായിട്ട് തിരിച്ചിടാവുന്നതാണ്. എല്ലാ സീറ്റുകളും നമുക്ക് വേണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലെ ചെയറിൽ ഫുഡ് ടേബിൾ വരുന്നത് സീറ്റിൻ്റെ സൈഡിൽ തന്നെയാണ്. ഈ രീതിയിൽ നമുക്കിത് പുറത്തേക്ക് എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കെടുത്ത് അതേപോലെ തന്നെ തിരിച്ചെടുത്ത് വയ്ക്കാൻ കഴിയും. ഈ കാണുന്ന ക്ലാമ്പിൽ പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ സീറ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ 2 സീറ്റിൻ്റെ സെൻട്രലായിട്ടാണ് ചാർജിങ് യൂണിറ്റ് വരുന്നത്. C ടൈപ്പ്, USB ടൈപ്പും അതിനൊരു പ്ലഗ് പോയിൻ്റാണ് ഉള്ളത്. ഈ കാണുന്ന സ്വിച്ച് എന്ന് പറയുന്നത് സീറ്റ് ബാക്കിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വളരെ വിശാലമായ ഒരു ഫുഡ് റെസ്റ്റാണുള്ളത്. എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ ന്യൂസ് പേപ്പറൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ചെയർ കാറിൽ ന്യൂസ് പേപ്പറുകളൊന്നും കണ്ടില്ല ഞാൻ. ഫുഡ് റെസ്റ്റൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് താഴത്തേക്ക് താത്തെടുക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം തമിഴ്നാട് കഴിഞ്ഞ് കർണാടകയിലേക്ക് കയറാറായിട്ടുണ്ട്. ഈ ട്രെയിനിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് റണ്ണിങ്ങിൽ ഇതിന് ഡോറ് തുറക്കാനായിട്ട് സാധിക്കില്ല. ഈ കാണുന്ന ഗ്രീൻ ലൈറ്റിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഡോറ് തുറക്കുന്നത്. അതുപോലെ തന്നെ ഈ ഓറഞ്ച് ലൈറ്റ് തെളിഞ്ഞാൽ മാത്രമാണ് ഡോർ ഓപ്പൺ ആക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇനി ഈ ട്രെയിനിലെ ടോയ്ലറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെസ്റ്റേൺ സ്റ്റൈലിലുള്ളൊരു ടോയ്ലറ്റും അതുപോലെ ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു ടോയ്ലറ്റാണ് ഉള്ളത്. ടോയ്ലറ്റും അതിൻ്റെ നിയർ ഏരിയാസും ഒക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് നോർമൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യമൊന്നുമല്ല ഇവിടുത്തെ ടോയ്ലറ്റ്സിലുള്ളത്. വളരെ നീറ്റാണ്. ഇതിൻ്റെ ഫ്ലഷ് വരുന്ന സ്വിച്ച് ടൈപ്പാണ്. അതേപോലെ തന്നെ ഒരു സ്പ്രെയർ ഉണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസിനോട് ചേർന്നൊരു ഹാൻഡ് വാഷ് വെച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യൻ ടോയ്ലറ്റിലെ കാഴ്ചകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ കണ്ട അതേ രീതിയിലുള്ള സൗകര്യങ്ങൾ തന്നെ ഇവിടെയുണ്ട്. പിന്നെ ടോയ്ലറ്റിൽ മാത്രമുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിലൊക്കെ നമുക്ക് ലോക്കോ പൈലറ്റുമായിട്ട് സംസാരിക്കാനുള്ള ഒരു യൂണിറ്റാണിത്.
ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞിട്ടുണ്ട്. 10:15 നമ്മൾ ട്രെയിൻ ബാംഗ്ലൂർ എത്തുമെന്നാണ് വിചാരിക്കുന്നത്. ട്രെയിനിൻ്റെ ഓരോ സ്റ്റോപ്പുകൾ, അടുത്ത സ്റ്റോപ്പ്, ഇതൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ട്രെയിനിൻ്റെ ഉദ്ഘാടന സമയത്തെ വീഡിയോസും ഈ ഡിസ്പ്ലേയിൽ നമുക്ക് എപ്പോഴും കാണിച്ചു തരുന്നുണ്ട്. 2022 നവംബർ 11 വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഇനാഗറേഷൻ നടന്നത്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിനാണിത്. അതേപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ ഈ വരുന്ന ഏപ്രിൽ 7 ഉദ്ഘാടനം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ ട്രെയിൻ തമിഴ്നാട്ടിൽ മാത്രമായിരിക്കും സർവീസ് നടത്തുന്നത്. ചെന്നൈയിൽ നിന്ന് കോയമ്പത്തൂർ വരെ ആയിരിക്കും അതിൻ്റെ സർവീസ് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പം 110 കിലോമീറ്റർ സ്പീഡിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിൻ്റെ ഒരു ഹയസ്റ്റ് സ്പീഡ് എന്ന് പറയുന്നത് ഈ 110 കിലോമീറ്റർ സ്പീഡാണ്. ചില സമയത്ത് 120 സ്പീഡിലേക്കൊക്കെ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. കർണാടകയിലെ കാർഷിക ഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും കൃഷിയാണ് കാണുന്നത്. ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ മാവും തോട്ടങ്ങളാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ട്രെയിൻ അങ്ങനെ KSR ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ സമയം 10:15 ഷാർപ്പ് ടൈമിൽ തന്നെയാണ് ട്രെയിൻ എത്തുന്നത്. ഒരുപാട് ആളുകൾ ഈ ബാംഗ്ലൂർ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്ക് പോകാനായിട്ടും ഒരുപാട് ആളുകളുണ്ട്. നോർമൽ റേറ്റൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ടിക്കറ്റ് റേറ്റൊക്കെ ഒരുപാട് കൂടുതലാണെങ്കിലും ഈ ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ട്രെയിനിൻ്റെ ഗ്ലാസ് കല്ലുവെച്ചെറിഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതോർണം മാത്രമല്ല, ഈ ഒരു സൈഡിൽ മാത്രം 9-ലധികം സ്ഥലങ്ങളിൽ ഇതുപോലെ കല്ലുവെച്ചെറിഞ്ഞ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്ത് പറയാനാണല്ലേ, ഇതൊക്കെയാണ് ഇന്ത്യയിലെ അവസ്ഥ. ഇപ്പോൾ സമയം 10:15 കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ ട്രെയിൻ ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ട്രെയിനിൻ്റെ ഫ്രണ്ടിലാണ്. ട്രെയിനിലെ ലോക്കോ പൈലറ്റുമാരാണ് ഇതൊക്കെ. ലേഡീസ് ആണെന്ന് തോന്നുന്നു ട്രെയിൻ ഓടിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ട്രെയിൻ അങ്ങനെ ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ KSR റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മുടെ ട്രെയിൻ വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ ട്രെയിൻ പോകുന്നത് മൈസൂരിലേക്കാണ്. മൈസൂർ മാത്രമാണ് ഇനി സ്റ്റോപ്പുള്ളൂ. മൈസൂരിൽ നിന്ന് തിരികെ ഉച്ചകഴിഞ്ഞ് 1 മണിക്കാണ് ഈ ട്രെയിൻ ബാംഗ്ലൂരിലേക്ക് വരുന്നത്. ബാംഗ്ലൂർ നേരെ ചെന്നൈയിലേക്കാണ് പോകുന്നത്. ഞാനിതിന് വൈകിട്ട് ഒരു ബാംഗ്ലൂർ വരെ ഉണ്ടാവും. അപ്പോൾ ഇനിയുള്ള കുറച്ച് സമയം ബാംഗ്ലൂർ കറങ്ങാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 6 മണിക്കാണ് എനിക്ക് തിരികെ പെരുമ്പാറിലേക്ക് പോകാനുള്ള ബസ് വരുന്നത്. ബാംഗ്ലൂരിൽ നിന്നുള്ള മറ്റ് കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ വരുന്ന എല്ലാം ട്രാവൽ വീഡിയോസ് ആണ്. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സൈനിങ് ഔട്ട് ഫ്രം ട്രിപ്പി മച്ചാൻ.